ജീവിതത്തിൽ ഒരുപാട് പ്രാവശ്യം പറയുന്ന ഒരു ദിക്കറുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും അഞ്ച് പ്രാവശ്യം അഞ്ച് വക്കത്ത് നമസ്കാരം കഴിഞ്ഞിട്ട് ഓരോ ദിവസവും പത്ത് പ്രാവശ്യം വെച്ച് അൻപത് പ്രാവശ്യം പറയുന്ന ഒരു ദിക്കറുണ്ടല്ലോ. ആ ദിക്കറ് നിന്റെ ജീവിതത്തിൽ ഒരിക്കൽ പറഞ്ഞാൽ മതി. എപ്പോഴാ പറയേണ്ടതെന്നറിയുമോ? നിന്റെ തൊണ്ടകുടിയിൽ നിന്ന് ഇസ്രായേൽ അലൈഹിസല റൂഹ് പിടിച്ചു കൊണ്ട് പോകുന്നതിന് തൊട്ട് മുമ്പ്, എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിമായി മരിച്ചാല് നീ എന്റെ അതിഥിയായി സ്വർഗത്തിൽ കടക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരേ ഒരു ദിക്ര് പറഞ്ഞാ മതി. ലാ ഇലാഹ ഇല്ലല്ലാ മരിക്കണ സമയത്ത് ഇത് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരുടെയൊക്കെ മുഖത്തൊരു പുഞ്ചിരി. ഉസ്താദെ, എന്നെ കൊണ്ട് പറ്റും, എനിക്ക് നിസ്കാര തഴമ്പുണ്ട്, താടിക്ക് നീളമുണ്ട്, ഞാൻ ഹജ്ജ് ചെയ്തതാ, പള്ളിയിലെ ഇമാമ പ്രവാസകനായി, എന്നെ നിങ്ങളെയും കൊണ്ട് പറ്റൂന്നാ കരുതണേ. നമ്മളൊക്കെ വിചാരിക്കും നമ്മളെ കൊണ്ട് പറ്റുമെന്ന്. പക്ഷേ അല്ലാഹുവിന്റെ ഖുർആൻ പറയുന്ന പൊന്നുമോനെ, അത് നിന്റെ തെറ്റിദ്ധാരണയാണ്. ഒരിക്കലും നീ അങ്ങനെ ധരിക്കല്ലേ, ഒരിക്കലും നീ അങ്ങനെ ധരിക്കല്ലേ. മരിക്കുന്ന സമയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞേ നീ മരിക്കുമെന്ന് കരുതല്ലേ. കാരണം എന്തെന്നറിയുമോ? അല്ലാഹുവിന്റെ പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, തന്റെ മകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം, രണ്ടുപേരും കൂടെ പരിശുദ്ധമായ കഅബാലയം ലോകത്ത് പടച്ചവൻ ആരാധിക്കുന്നതിന് വേണ്ടി വാപ്പയും ഉമ്മയും മകനും കൂടെ പരിശുദ്ധ കഅബാലയം കെട്ടുകയാ. കഅബയുടെ പണി എങ്ങ് പൂർത്തിയായി കഴിയുമ്പോൾ രണ്ടുപേരും പടച്ചവരോട് ദുആ ചെയ്ത ദുആ എന്തെന്നറിയുമോ? രണ്ട് പ്രവാചകന്മാര് പടച്ചവരോട് ദുആ ചെയ്യുകയാണ്, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ പൊന്നുമകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം രണ്ടുപേരും കൂടെ കഅബാലയം കെട്ടിയിട്ട് പടച്ചവരോട് ദുആ ചെയ്യുകയാണ്, പടച്ച റബ്ബേ ഇത് ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ, ഇത് ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. എന്നിട്ട് പറയുന്നു, റബ്ബേ മുസ്ലിമായി ജീവിപ്പിച്ച് മുസ്ലിമായി മരിപ്പിക്കണേ അല്ലാ. ആരാണ് ദുആ ചെയ്തതെന്നറിയുമോ? അല്ലാന്റെ പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ പൊന്നുമകൻ അറുത്തു കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഒരു മടിയില്ലാതെ അറുത്തു കൊടുക്കാൻ തയ്യാറായ പ്രവാചകനല്ലേ? കൊച്ചുപയ്യനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ മുന്നിലേക്ക് വാപ്പ വന്നിട്ട് പറയുന്നു, മോരേ നിന്നെ അറുത്തു കൊടുക്കാൻ പടച്ചവൻ പറഞ്ഞിരിക്കുകയാ. വാപ്പയോടുപ്പാ ഒരു മടിയുമില്ലാതെ ചെയ്യണേ എന്ന് പറഞ്ഞു കൊടുത്ത പ്രവാചകനാണ്. രണ്ടുപേരും പടച്ചവരോട് ദുആ ചെയ്തത് ആ ഖുർആൻ പഠിപ്പിക്കുകയാ. എന്റെ പ്രിയപ്പെട്ടവർക്ക് യൂസുഫ് നബിയുടെ ചരിത്രമറിയാം, യൂസുഫ് നബിയുടെ ചരിത്രമറിയാ. ഈജിപ്തിന്റെ ഭരണാധികാരിയായി സ്വർണത്തിന്റെ സിംഹാസനത്തിലേക്ക് മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം അതാ കേറിയിരിക്കുമ്പോ പടച്ചവരോട് ദുആ ചെയ്ത ദുആ എന്തെന്നറിയുമോ? റബ്ബി ഖദ് ആതൈതനീ മിനൽ മുൽക് വഅല്ലംതനീ മിൻ തഅ്‌വീലിൽ അഹാദീസ് ഫാതിറ സമാവാതി വൽ അർദ് അന്ത വലീ ഫിദ്ദുനിയാ വല്ലാഖിറാ തവഫനീ മുസ്ലിമാ. പടച്ചവരെ, അടിമയായി എനിക്ക് നീ ഈജിപ്തിന്റെ ഭരണാധികാരം തന്നു പടച്ചവരെ, എനിക്ക് സ്വപ്നവ്യാഖ്യാനങ്ങള് പഠിപ്പിച്ചു തന്നു പടച്ചവരെ, ഇതെല്ലാം നിന്റെ ഔദാര്യമാണല്ലാ. എനിക്ക് വേണ്ടത് എന്തെന്നറിയുവോ? അല്ലാ തവഫനീ മുസ്ലിമാ, എന്നെ ഒരു മുസ്ലിമായി മരിപ്പിക്കണേ അല്ലാ. എന്റെ തൊണ്ടക്കുഴിയിൽ നിന്ന് അസ്രായിൽ റൂഹങ്ങോട്ട് പിടിച്ചു കൊണ്ടുപോകുന്നതിന് തൊട്ട് മുമ്പ് എന്ന്
എന്ന് പറഞ്ഞുകൊണ്ട് മരിപ്പിക്കടേ അല്ല. യൂസുഫ് നബി ദുആ ചെയ്തത് എങ്ങനെയാണ്? അല്ലാന്റെ പ്രവാചകനുണ്ടല്ലോ, ലോകത്തിന്റെ നായകന് പാതിരാത്രിയിൽ സുജൂദിൽ കിടന്ന് പൊട്ടിക്കരയുകയാണ്. അല്ലാന്റെ റസൂല് ദുആ ചെയ്യുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകൻ ദുആ ചെയ്യുന്നത് എന്തെന്ന് നോക്കാൻ ആയിഷ റളിയല്ലാഹു തആലാർക്ക് കടന്നു വന്ന് നോക്കുമ്പോ അല്ലാന്റെ റസൂല് ദുആ ചെയ്യുകയാണ്. അതാ പടച്ചവരോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്. ആയിഷ ബീവി ചോദിച്ചു, നബിയേ, യാ റസൂലല്ലാ, അങ്ങയ്ക്കും വിശ്വാസമില്ലേ? നബിയേ, അങ്ങയ്ക്കും വിശ്വാസമില്ലേ? മരിക്കുന്ന സമയത്തിൽ ലാ ഇലാഹ ഇല്ലല്ല പറഞ്ഞ് മരിക്കാൻ അങ്ങക്കൊന്നും കഴിയില്ലേ നബിയേ? അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, ആയിഷ, ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ അവസ്ഥ എന്തെന്നറിയുമോ? ഒരു മരത്തിൽ ഒരു നൂലിൽ ഒരു ചിറക് കെട്ടിയിട്ടിരിക്കുകയാ, കാറ്റടിക്കുമ്പോഴെങ്ങോട്ട് വേണമെങ്കിലും പറക്കാം. ആയിഷ, ഇതുപോലെയാണ് ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ അവസ്ഥ എന്ന് ലോകത്തിന്റെ നായകൻ തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് പറഞ്ഞു കൊടുത്തെങ്കില്, എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, സ്വപ്നത്തിൽ പോലും കരുതല്ലേ നിനക്ക് ലാ ഇലാഹ ഇല്ലല്ല പറഞ്ഞ് മരിക്കാൻ കഴിയുമെന്ന് ഒരിക്കലും നീ ചിന്തിക്കല്ലേ? അല്ലാന്റെ ഖുർആൻ പറയാം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുസ്ലിമായി മരിക്കാൻ കഴിയുമെന്ന് ഉറച്ച വിശ്വാസമൊന്നും വേണ്ട. അള്ളാഹുവിനോട് ദുആ ചെയ്യ. അള്ളാഹു അങ്ങനെ മരിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ആ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മുസ്ലിമായി മരിക്കണമെങ്കിൽ രണ്ടേ രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ മതി. രണ്ടേ രണ്ട് കാര്യം ശ്രദ്ധിച്ചാ നിനക്ക് മുസ്ലിമായി മരിക്കാൻ കഴിയുമെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ഒന്നാമത്തെ കാര്യം അല്ലാഹുവിന്റെ റസൂല് പറയുന്ന, സഹാബ, സമ്പത്തിനോടുള്ള ആർത്തി കളഞ്ഞാൽ നിനക്ക് ഷഹാദത്ത് കലിമ ചൊല്ലി മരിക്കാൻ കഴിയുമെന്ന് നബിയുന റസൂലുള്ളാഹി സമ്പത്തിനോടുള്ള ആർത്തി കളഞ്ഞാൽ നമുക്ക് മുസ്ലിമായി മരിക്കാൻ കഴിയും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനി സമ്പത്തിനോടുള്ള ആർത്തി വന്നു കളഞ്ഞാൽ ഇനി എത്ര വലിയ തങ്ങളായാലും ഔലിയായാലും എത്ര വലിയ പണ്ഡിതനായാലും നിനക്ക് മുസ്ലിമായി മരിക്കാൻ കഴിയില്ലെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാന്റെ റസൂൽ ഞാൻ എന്റെ വാക്കുകൊണ്ട് പറഞ്ഞതല്ല, ഞാൻ എന്റെ കയ്യിൽ നിന്ന് പറഞ്ഞതല്ല, അല്ലാഹുവിന്റെ പ്രവാചകന്റെ സഹാബിയാണ് സഅലബ റളിയല്ലാഹു തആലാൻഹു. ആരാണ് സഅലബ എന്നറിയുമോ? പള്ളിയുടെ മാടപ്രാവെന്ന് സഹാബത്ത് വിളിച്ച സഹാബിയാണ്. ഒരു ദിവസം അല്ലാന്റെ റസൂൽ നോക്കുമ്പോൾ നമസ്കാരം കഴിഞ്ഞിട്ട് ദുആ ചെയ്യാനിരിക്കാതെ സഅലബ ഇറങ്ങി ഓടുകയാണ്. എല്ലാ ദിവസവും നമസ്കാരം കഴിഞ്ഞ ഉടനെ ഇറങ്ങി ഓടുകയാ. ഒരു ദിവസം അല്ലാന്റെ റസൂൽ ചോദിച്ചു, സഅലബ, എവിടെ ഓടുന്നു? സഅലബ, നിസ്കാരം കഴിയുമ്പോ ഇറങ്ങി ഓടുകയാണല്ലോ. പടച്ചവരോട് ദുആ ചെയ്യാനൊന്നുമില്ലേ? പടച്ചവരോട് ചോദിക്കാനൊന്നുമില്ലേ? അവസരത്തിൽ അല്ലാഹുവിന്റെ പ്രവാചകരോട് സഅലബ പറയുകയാണ്, യാ റസൂലല്ലാ, അല്ലാഹുവിന്റെ നബിയേ, ഒരുപാട് കാര്യങ്ങൾ പടച്ചവരോട് ദുആ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് നബിയേ. അല്ലാഹുവിന്റെ പ്രവാചകരോട് സഅലബ പറയുകയാണ്, യാ റസൂലല്ലാ, ഞാൻ പാപപ്പെട്ടവരാണ് നബിയേ, ഞാൻ പാപപ്പെട്ടവരാണ് നബിയേ, എനിക്കും എന്റെ ഭാര്യയ്ക്കും നമസ്കരിക്കുമ്പോ ധരിക്കാൻ ഒരേ ഒരു ജോഡി വസ്ത്രമേയുള്ള നബിയേ, ഞാനിത് കൊണ്ടു കൊടുത്തിട്ട് വേണം എന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് നിസ്കരിക്കാൻ. അതുകൊണ്ടാണ് യാ റസൂലല്ലാ, നമസ്കാരം കഴിഞ്ഞ് ഇറങ്ങി എന്റെ വീട്ടിലേക്ക് ഓടുന്നതെന്ന് സഅലബ അല്ലാഹുവിന്റെ റസൂലിനോട് പറയുമ്പോൾ ആ സഅലബ പ്രവാചകരോട് പറയുന്നു, യാ റസൂലല്ലാ, എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യുമോ നബിയേ? എനിക്കല്പം സമ്പത്ത് കിട്ടുന്നതിന് വേണ്ടി, എനിക്ക് പടച്ചവന്റെ ബർക്കത്ത് ലഭിക്കുന്നതിന് വേണ്ടി അവിടെ നിന്ന് ദുആ ചെയ്യുമോ നബിയേ? ഒരു ജോഡി വസ്ത്രമല്ലാതെ ധരിക്കാൻ മറ്റൊരു വസ്ത്രമില്ലാത്ത സഅലബയോട് അല്ലാന്റെ റസൂല് പറയുന്ന, സഅലബ, സമ്പത്ത് വേണ്ട സഅലബ, സമ്പത്ത് വേണ്ട സഅലബ, പണത്തിനോടുള്ള ആർത്തി വന്നു കഴിഞ്ഞാൽ നിനക്ക് മുസ്ലിമായി മരിക്കാൻ കഴിയില്ല സഅലബ. അല്ലാഹുവിന്റെ പ്രവാചകൻ മടക്കി വിടുകയാണ്, എപ്പോഴും സഅലബ ദുആ ചെയ്യാൻ
പറയുകയാ. അവസാനം അല്ലാഹുവിന്റെ പ്രവാചകം ദുആ ചെയ്യുകയാണ്. സലബയ്ക്ക് സമ്പത്ത് കിട്ടിയപ്പോൾ അഞ്ചു നേരവും പള്ളിയിൽ വന്ന് നിസ്കരിച്ചിരുന്ന സഹാബിയുണ്ടല്ലോ, പള്ളിയുടെ മാടപ്രാവെന്ന് സഹാബത്ത് വിളിച്ചിരുന്ന സലബയുണ്ടല്ലോ, അഞ്ചു വക്കത്ത് പള്ളിയിലേക്ക് വന്നത് നാലായി മൂന്നായി രണ്ടായി, പിന്നെ പടച്ചവന്റെ പള്ളിയിലേക്ക് വരുന്നില്ല. അല്ലാഹുവിന്റെ പ്രവാചകനെ കണ്ട സഹാബിയാണ്. പ്രവാചകൻ ദുആ ചെയ്തപ്പോൾ പുറകിലിരുന്ന ആമീൻ പറഞ്ഞ സഹാബി, പ്രവാചകന്റെ പുറകിൽ നിന്ന് നിസ്കരിച്ച സഹാബി, പ്രവാചകന്റെ സുന്നത്തുകൾ ജീവിതത്തിൽ ചെയ്ത സഹാബി, ഈ സലബ എങ്ങനെയാ മരിച്ചതെന്നറിയുമോ? പണത്തിനോടുള്ള ആർത്തി വന്നു കളഞ്ഞു, സമ്പത്തിനോടുള്ള മോഹം വന്നു കഴിഞ്ഞപ്പോൾ ഒരു കാഫിറിനെ പോലെ ചത്തുപോയെന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, മരിക്കുന്ന സമയത്തിൽ ലാ ഇലാഹ ഇല്ലല്ല പറയണോ? നിനക്ക് മുസ്ലിമായി മരിക്കാൻ ആഗ്രഹമുണ്ടോ? അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, സഹാബ സമ്പത്തിനോടുള്ള ആർത്തി കളഞ്ഞാൽ നിനക്ക് മുസ്ലിമായി മരിക്കാൻ കഴിയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട്, മുസ്ലിമായി മരിക്കണമെങ്കിൽ രണ്ടാമത്തെ കണ്ടീഷൻ, എന്റെ പ്രിയമുള്ളവരെ, നിന്റെ ശരീരത്തിന്റെ ഇച്ഛകൾ നീ അനുസരിക്കാൻ പാടില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ പറയുന്നത് എന്റെ ശരീരം കേൾക്കണം, എന്റെ ശരീരം പറയുന്നത് ഞാൻ കേട്ടാ എനിക്ക് ഷഹാദത്ത് കലിമ ചൊല്ലാൻ കഴിയില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ, എന്റെ പ്രിയപ്പെട്ടവരെ, മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ബല്ലാഖ് ബിൻ ബാഗൂറ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ചരിത്രം ഖുർആൻ പരിചയപ്പെടുത്തുന്നു. മൂസാ നബി അലൈഹിസ്സലാമിനെതിരായി ഒരു പെണ്ണിന് വേണ്ടി തന്റെ ശരീരത്തിന്റെ ഇച്ഛകൾക്ക് വേണ്ടി ദുആ ചെയ്തപ്പോൾ ആരാ ആ മനുഷ്യനെന്നറിയുവോ? വൃക്ഷത്തിന്റെ ഇലയുടെ മുകളിൽ ഇരുന്ന് സുജൂദ് ചെയ്യുന്ന മനുഷ്യൻ, അള്ളാന്റെ അറശ് നോക്കിയിട്ട് പാഠമെടുത്തു കൊടുത്തിരുന്ന മനുഷ്യൻ, രണ്ട് കൈ ഉയർത്തിയിട്ട് പടച്ചവനോടൊരു കാര്യം ചോദിച്ചിട്ട് തന്റെ കൈ മുഖത്ത് തടകുന്ന് തീരുന്നതിന് മുമ്പേ ചോദിച്ച കാര്യം കിട്ടുമായിരുന്നു. അങ്ങനെയുള്ള മനുഷ്യൻ പട്ടിയെ പോലെ ചത്തുപോയെന്ന് അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ അതിഥിയാകണമെങ്കിൽ ഒന്നാമത്തെ കണ്ടീഷൻ, നീ മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ ചൊല്ലി മരിച്ച നീ അള്ളാഹുവിന്റെ റസൂലിന്റെ അതിഥിയാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ കാര്യം, ആറ് കാര്യങ്ങളിൽ രണ്ടാമത്തത്, അള്ളാഹുവിന്റെ റസൂല് പറയുന്ന, സഹാബ എന്നെ ആരെങ്കിലും സ്നേഹിച്ചാൽ അവൻ എന്റെ അതിഥിയായി സ്വർഗത്തിൽ കടക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കൊക്കെ അല്ലാഹുവിന്റെ റസൂലിനെ വല്ലാത്ത സ്നേഹമാ. ഇനി ഈ മാസം അവസാനം ആകുമ്പോഴത്തേക്ക് അങ്ങോട്ട് സ്നേഹം തുടങ്ങും. റബിയുൽ അവൽ 1 മുതൽ 12 വരെ പള്ളികൾ തോറും മൗലൂദ് ഓതാൻ തുടങ്ങും 12 ദിവസം. അതുപോലെ തന്നെ മതപ്രഭാഷണങ്ങൾ ഇല്ലാത്ത സ്ഥലങ്ങളിലെ എല്ലാ സ്ഥലത്തും മതപ്രഭാഷണ വിവരങ്ങൾ. ഇവിടെ എങ്ങനെ ഉസ്താദെ, 12 ദിവസമാണോ 1 മാസമാണോ മൗലൂദ്? 1 മാസം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഞങ്ങളുടെ നാട്ടിലൊക്കെ 12 ദിവസമേ ഉണ്ട്. ഇവിടെ എന്തായാലും 1 മാസമെങ്കിലും ഉണ്ട്. അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ 12 ദിവസമാണ് സ്നേഹം. 12 ദിവസം കഴിഞ്ഞാൽ നിർത്തി അടുത്ത വർഷം എത്തണം. നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന മക്കളെ വിളിച്ചിട്ട്, എടാ ഒരു മംഗൂസ് മൗലൂദിന്റെ ഒരു 2 വരി പാടാൻ പറഞ്ഞ് നമ്മുടെ മക്കൾ പാടൂ. ബുർദയുടെ 2 വരി പാടാൻ നമ്മുടെ മക്കളെ വിളിച്ചിട്ട് പറഞ്ഞ നമ്മുടെ മക്കൾ പാടൂ. നമ്മുടെ മക്കളൊന്നും പാടൂല. കഴിഞ്ഞ നബിദിനത്തിന് എനിക്ക് ഓർമ്മ വരുന്നു, എന്റെ പള്ളിയിൽ 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി നബിദിനത്തിന് പാട്ട് പാടാൻ പറഞ്ഞു. നബിദിനത്തിന് പാട്ട് പാടുന്നതിന് ഞാൻ ചോദിച്ചു, മോളെ പാട്ടൊക്കെ പാടാൻ ഉസ്താ പിന്നെ അറിയാം? ഞാൻ പറഞ്ഞെങ്കിൽ, മോളെ നീ ഒന്ന് സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് പിള്ളേരുടെ മുന്നിൽ നിന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പാടാൻ പറഞ്ഞു. ആ കുട്ടി കയറി എന്നിട്ട് പാടിയ പാട്ടെന്നറിയാം, അത്ഭുതം തോന്നി. സ്ഥലന്മാർ ഇരിക്കണ പാടുന്നത് ശരിയല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ആ കൊച്ചു പാടിയ പാട്ടെന്നറിയോ? അടുത്ത വീട്ടിലെ കല്യാണത്തിന് പന്തലൊരുങ്ങിയ നേരത്ത് തീ പുകഞ്ഞത് അടുപ്പിലല്ല എന്റെ നെഞ്ചിലാ. നബിദിനത്തിന് പാടാൻ വേണ്ടി പാടിയതാ. ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു, ഉമ്മ വാവേ ആട്ടുമ്പോ ഈ പാട്ടാ പാടുന്നതെന്ന്. ശരി തന്നെ. ഇന്ന് പൊടി കുഞ്ഞിനെ ആട്ടുമ്പോഴും എന്റെ താത്തമാര് പാടിക്കൊടുക്കുന്ന, പണ്ടൊക്കെ മംഗൂസ് മൗലൂദും അത് മുഹീദ്ദീൻ മാലയും അതുപോലെയുള്ള നല്ല കാര്യങ്ങൾ പാടിയ പൊടി കുഞ്ഞിനെ ഉറക്കിയിരുന്നേ. ഇന്ന് എന്റെ പ്രിയപ്പെട്ടവര് നല്ല നല്ല സിനിമാ ഗാനങ്ങളൊക്കെ പാടിയിട്ട് ഉറക്കണേ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളൊക്കെ തലതിരിഞ്ഞു പോകുന്നതിലും വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒളിച്ചോടി പോകുന്നതിലും തലതിരിഞ്ഞു പോകുന്നതിലും എവനെങ്കിലും വന്ന് വിളിക്കുമ്പോൾ ഇറങ്ങിപ്പോകുന്നത് എന്തുകൊണ്ട്? ദീനീപരമായ ഒരു ബോധമില്ലാത്തത് കൊണ്ടാണ്. എങ്കിലെന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂല് 1400 വർഷങ്ങൾക്ക് മുമ്പ് 2 കൊച്ചുകുട്ടികളുടെ ചരിത്രം പഠിപ്പിക്കുകയാണ്.
ഈ മജിലിസിലേക്ക് കടന്ന് വന്ന എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് രണ്ട് കൊച്ചുകുട്ടികളെ കുറിച്ച് പറഞ്ഞു തരട്ടെ. 1400 വർഷങ്ങൾക്ക് മുമ്പ് അതാ ഉഹദിന്റെ രണാങ്കണത്തിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉഹദിന്റെ രണാങ്കണത്തിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് കൊച്ചുകുട്ടികളുണ്ടല്ലോ, ഒരു പിടിച്ച വാളുമായിട്ട് ഉഹദിന്റെ രണാങ്കണത്തിലേക്ക് കടന്നു വരികയാണ്. ഉഹദിന്റെ രണാങ്കണത്തിലേക്ക് ഊരി പിടിച്ച വാളുമായി രണ്ട് മക്കൾ ഓടി വരികയാണ്. സഹാബി മക്കളെ തടഞ്ഞു നിർത്തുകയാണ്, എവിടെ പോകുന്നു മക്കളെ? ആ സമയത്ത് കൊച്ചുകുട്ടികൾ പറയുന്നു, ആരാണ് അബൂജഹല്? ആരാണ് അബൂജഹല്? അബൂജഹലിനെ വന്ന് കാണിച്ചു തരണം, അബൂജഹലിനെ വന്ന് കാണിച്ചു തരണം. സഹാബി ചോദിച്ചു, എന്തിനാ മക്കളെ അബൂജഹലിനെ തിരക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് പറയുന്ന അബൂജഹലിനെ കൊല്ലാമെന്നതാ, എന്തിനാ കൊല്ലുന്നതെന്ന് ചോദിച്ചപ്പോൾ എന്റെ പ്രവാചകനെ ചീത്ത പറഞ്ഞവരാണ്, എന്റെ പ്രവാചകനെ കളിയാക്കിയവരാണ്, എന്റെ പ്രവാചകനെ ഉപദ്രവിച്ചവരാണ്, അതുകൊണ്ട് അവന്റെ തലയെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കൊച്ചുകുട്ടികൾ ഉഹദിന്റെ രണാങ്കണത്തിൽ വാള് പിടിച്ചു കൊണ്ടിരിക്കുകയാ. അവസരത്തിൽ സഹാബി പറയുന്ന, മക്കളെ, ആ കുതിരപ്പുറത്ത് വരുന്നവനാണ് പൂജകൾ, ആ കുതിരപ്പുറത്ത് വരുന്നവനാണ് പൂജകൾ, കാണിച്ചു കൊടുക്കേണ്ട താമസമുണ്ടല്ലോ. രണ്ട് കൊച്ചുകുട്ടികൾ ഒരു പിടിച്ച വാളുമായി ഓടുകയാണ്, അബൂജഹലിന്റെ മുന്നിലേക്ക് ഓടുകയാണ്, കുതിരയുടെ ശരീരങ്ങളിൽ വെട്ടുകയാണ്, അബൂജഹലിന്റെ ശരീരത്ത് വെട്ടുകൊണ്ടിട്ട് താഴേക്ക് വീഴുകയാ. അബൂജഹലിന്റെ ശരീരത്തിലൂടെ രക്തങ്ങൾ ഒലിക്കാൻ തുടങ്ങി. വേദന സഹിക്കാൻ കഴിയാതെ അബൂജഹൽ കോപത്തോടെ തന്റെ ഉറയിൽ കടന്ന വാളങ്ങ് വലിച്ചോരുകയാ. തന്റെ ശരീരത്ത് വെട്ടിയ പിഞ്ചു പയ്യനുണ്ടല്ലോ, തന്റെ മുന്നിൽ നിൽക്കുന്ന ചെറിയ കുട്ടിയുണ്ടല്ലോ, ആ കുഞ്ഞിന്റെ വലത് കൈയിലേക്ക് ഇട്ട് വെട്ടുകയാണ്. അതാ കയ്യിൽ വെട്ടുകൊണ്ടിട്ട് ആ ചെറിയ പയ്യന്റെ കൈ ശരീരത്തിൽ നിന്ന് അറ്റി വീഴുകയാ. ഒരൽപ്പം മാംസത്തിന്റെ മേളില് ആ പൊന്നു മകന്റെ കൈ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. ആ അവസരത്തിൽ എന്റെ പ്രിയപ്പെട്ടവര് തന്റെ വലത് കൈയിലിരുന്ന വാള് മരുഭൂമിയിലേക്ക് തെറിച്ചു വീഴുകയാണ്. മരുഭൂമിയിലേക്ക് തെറിച്ച് വീണ വാളുണ്ടല്ലോ, ഇത് കൈകൊണ്ടെടുക്കുകയാ. വീണ്ടും അബൂജഹലിന്റെ മുന്നിലേക്ക് യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. വാളിങ്ങനെ വീശിക്കൊണ്ടിരിക്കുമ്പോ തൂങ്ങിക്കിടക്കുന്ന കൈ ഇങ്ങനെ കിടന്നാടിക്കൊണ്ടിരിക്കുകയാ. ആ അവസരത്തിലുണ്ടല്ലോ ആ ചെറിയ പയ്യൻ അവന്റെ കൈ അങ്ങോട്ട് താഴ്ത്തി വെക്കുകയാണ്. വലത് കാലെടുത്ത് കൈയുടെ മുകളിലേക്ക് ചവിട്ടിയിട്ട് തന്റെ കൈ ശരീരത്തിൽ നിന്ന് വേർതിരിച്ചിട്ട് അബൂജഹലിനോട് യുദ്ധം ചെയ്യാം തയ്യാറാ എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കും നമ്മുടെ മക്കൾക്കും അല്ലാഹുവിന്റെ റസൂലിനോട് സ്നേഹമുണ്ടോ? ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു പോയി. മനസ്സിന്റെ ഉള്ളിൽ ഒരുപാട് താരരാജാക്കന്മാരല്ലേ, എത്രയോ സിനിമാ താരങ്ങളല്ലേ, എത്രയോ സീരിയൽ നടിമാരല്ലേ അവരുടെ പിന്നിലോടുകയല്ലേ. എന്റെ പ്രിയപ്പെട്ടവരെ, എന്തേ ഇങ്ങനെ അതപ്പതിച്ചു പോയത്? എന്തേ ഇങ്ങനെ അതപ്പതിച്ചു പോയത്? 1400 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന്റെ നായകനുണ്ടല്ലോ, ഒരു ഈന്തപ്പന മരത്തിന്റെ മുകളിൽ നിന്നാണ് അല്ലാഹുവിന്റെ റസൂൽ ഖുത്ബ ഓതിയത്. അല്ലാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് ഒരു സഹാബി നല്ല ഒരു മിമ്പർ കൊണ്ട് വന്ന് കൊടുത്തപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ ഈന്തപ്പന മരത്തിന്റെ കുറ്റികെടുത്ത് മാറ്റുകയാ, പള്ളിയുടെ മൂലയിലേക്ക് മാറ്റി വെക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ ഖുത്ബ ഓതിയിട്ട് നമസ്കരിക്കുകയാ. നമസ്കാരം കഴിഞ്ഞപ്പോ ആരോ കരയുന്ന ശബ്ദം കേൾക്കുകയാണ്, ആരോ തേങ്ങിക്കരയുകയാണ്. ലോകത്തിന്റെ നായകന് കരച്ചിൽ കേൾക്കുന്ന ഭാഗത്തേക്ക് എഴുന്നേറ്റ് ചെല്ലുമ്പോൾ ആരാ കരയുന്നതെന്നറിയുമോ? ആരാ കരയുന്നതെന്നറിയുമോ? ഈന്തപ്പന മരത്തിന്റെ കുറ്റിയിരുന്ന് കരയുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ച് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോ ഒരു മരത്തിന്റെ കുറ്റി പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ഇന്നലെ വരെ അങ്ങന്റെ മുകളിലാണ് നിന്നത്, എനിക്കിനി അതിനുള്ള ഭാഗ്യമില്ലല്ലോ നബിയേ, എനിക്കതിനുള്ള ഭാഗ്യമില്ലല്ലോ നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മരത്തിന്റെ കുറ്റി പോലും കരഞ്ഞു പോയെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹുവിന്റെ റസൂലിന്റെ സമുദായം എന്ന് പറഞ്ഞുകൊണ്ട് ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ ജീവിക്കുന്നവരെ, നിങ്ങളെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് നിന്റെ ഹൃദയത്തിനകത്ത് ലോകത്തിന്റെ നായകനുണ്ടോ? അല്ലാഹുവിന്റെ പ്രവാചകൻ
സർവദിനക്കാലം നീ സ്നേഹിക്കുന്നുണ്ടോ? നിന്റെ മക്കളെക്കാൽ, നിന്റെ ഭാര്യയെക്കാൽ, നിന്റെ മാതാപിതാക്കളെക്കാൾ, നിന്റെ കൂടപ്പിറപ്പുകളെക്കാൽ, നിന്റെ ശരീരത്തിനേക്കാൾ നീ അല്ലാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരെ, അതേ കുറെ നാളുകൾക്ക് മുമ്പ്, മാസങ്ങൾക്ക് മുമ്പ് എന്റെ പ്രിയപ്പെട്ടവരെ, അതാത് എന്റെ പ്രിയപ്പെട്ടവരെ, കോഴിക്കോട് ജില്ലയിലെ മലപ്പുറത്ത് വൈലത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള മുന്താസ് എന്ന 20 വയസ്സുള്ള ഒരു പെങ്ങൾ എഴുതിയ വായത്തുണ്ടല്ലോ, ആ പ്രിയപ്പെട്ട പെങ്ങൾ എഴുതിയ ഒരു എഴുത്തുണ്ടല്ലോ, എനിക്ക് വായിക്കേണ്ട ഒരു അവസരം വന്നു. നൗസാദ് ബാക്കബിക്ക് വന്ന എഴുത്താണ് ആ എഴുത്ത്. ഞാനൊന്ന് വായിച്ചു നോക്കി. ആ എഴുത്തങ്ങോട്ട് വായിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, കരയാത്ത ദിവസങ്ങളില്ല. ജീവിതത്തിൽ വല്ലാത്ത വിഷമമുണ്ടാക്കിയ ഒരു സാഹചര്യമാണ്. അതാ 10-21 വയസ്സുള്ള വൈലത്തൂരുള്ള മുന്താസ് എന്ന ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു പ്രിയപ്പെട്ട പെങ്ങൾ എഴുതുകയാണ്. ആ എഴുത്തിൽ എഴുതിയത് എന്നറിയുമോ? ആ പ്രിയപ്പെട്ട പെങ്ങൾ എഴുതുന്നു, ഉസ്താദ് ബാംഗ്ലൂരിൽ പഠിക്കുകയാണ്. എന്തോ ഒരു അത്യാവശ്യം വന്നപ്പോൾ വീട്ടിലേക്ക് എനിക്ക് വരേണ്ടി വന്നു. ഞാൻ ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ബോറടിക്കുകയാണ്. അവസാനം ഖുർആൻ പറഞ്ഞ കഥകൾ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ടല്ലോ, ട്രെയിനിൽ കച്ചവടക്കാരൻ കൊണ്ടുവന്ന് എന്റെ അടുത്ത് വെക്കുകയാ. അതിലൊരു പുസ്തകം എടുത്ത് ഞാൻ ഇങ്ങനെ വായിച്ചു നോക്കി. ആ പുസ്തകം ഇങ്ങനെ വായിച്ചു നോക്കുമ്പോൾ അല്ലാഹുവിന്റെ പ്രവാചകന് വഫാതായി എന്നൊരു സഹാബിയുടെ മുന്നിൽ പറഞ്ഞപ്പോൾ തന്റെ കയ്യിലിരുന്ന കത്തി കൊണ്ട് രണ്ട് കണ്ണും കുത്തി പൊട്ടിച്ചു കളയുകയാ. ഈ സഹാബിയുടെ കഥയങ്ങോട്ട് വായിച്ചപ്പോൾ ആ പെണ്ണിന്റെ മനസ്സിന്റെ ഉള്ളിലേക്ക് വല്ലാത്ത ആഗ്രഹം തോന്നുകയാണ്. ആരാണ് പ്രവാചകൻ എന്നറിയാൻ ആഗ്രഹം തോന്നുകയാ. ആ പ്രിയപ്പെട്ട മുന്താസ് എന്ന പെങ്ങൾ എഴുതുകയാണ്, ഏ ഉസ്താദ്, ജീവിതത്തിൽ ഒരിക്കൽ പോലും നിസ്കരിച്ചിട്ടില്ല, ഒരിക്കൽ പോലും ഖുർആൻ ഓതിയിട്ടില്ല, ഒരിക്കൽ പോലും സലാത്ത് പറഞ്ഞിട്ടില്ല. അതാ ഞാൻ കിടക്കുന്നത് ആൺകുട്ടികളുടെ കൂടെ ഒരു റൂമിനകത്താണ്. ബിയർ കുടിക്കുന്നവളാണ്, ഏത് സിനിമ ഇറങ്ങിയാലും പോയി കാണുന്നവളാണ്. ആ പ്രിയപ്പെട്ട പെങ്ങള് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ട് ഒരു ബുക്ക് സ്റ്റാളിൽ നിന്ന് പ്രവാചകന്റെ ജീവിത ചരിത്രം വാങ്ങുകയാ. വീട്ടിലേക്ക് കൊണ്ടുപോയി വായിക്കാൻ തുടങ്ങി, പ്രവാചകനെ സ്നേഹിക്കാൻ തുടങ്ങി. അല്ലാഹുവിന്റെ പ്രവാചകനോട് വല്ലാത്ത സ്നേഹമായി. നിസ്കരിക്കാൻ പഠിക്കുകയാണ്, ഖുർആൻ ഓതാൻ പഠിക്കുകയാണ്, പാതിരാത്രികൾ മുഴുവനും സലാത്തും സലാമും പറയുകയാണ്. ആ പ്രിയപ്പെട്ട പെങ്ങൾ അല്ലാഹുവിന്റെ റസൂലിനെ 6.5 വർഷക്കാലം അല്ലാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുകയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ സലാത്ത് പറഞ്ഞിട്ട് എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ഒരു കുപ്പി വെള്ളമെടുക്കുകയാ, ആ വെള്ളത്തിലേക്ക് സലാത്ത് പറഞ്ഞിട്ട് ഊതുകയാണ്. അവസാനമുണ്ടല്ലോ, തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് ആ പ്രിയപ്പെട്ട പെങ്ങള് സലാത്ത് പറഞ്ഞിട്ട് ഓതിയ വെള്ളമുണ്ടല്ലോ, ആ വെള്ളമെടുത്ത് മുഖം കഴുകുകയാണ്. എന്നിട്ട് ലോകത്തിന്റെ നായകനെ സ്വപ്നം കാണാൻ കാത്തുകിടക്കുകയാണ്. എന്റെ പ്രിയമുള്ളവര്, മുന്താസ് എന്ന 21 വയസ്സുള്ള മുസ്ലിം പെണ്ണ് പറയുകയാ, ഉസ്താദേ 6.5 വർഷക്കാലം കഴിഞ്ഞ് ഒരു ദിവസം വെള്ളിയാഴ്ച രാവിലെ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഞാൻ കിടന്നുറങ്ങുമ്പോ അല്ലാഹുവിന്റെ റസൂല് എന്റെ മുന്നിലേക്ക് കടന്നു വരികയാണ്, പ്രവാചകൻ സ്വപ്നത്തിലേക്ക് കടന്നു വരികയാണ്. എന്റെ മനസ്സിന്റെ ഉള്ളിൽ ചിന്തിച്ചു പോയി, റബ്ബേ, ഖുർആൻ പഠിച്ചവനാ, നിസ്കരിക്കുന്നവനാ, പ്രസംഗിക്കുന്നവനാ, ഇമാമ് നിൽക്കുന്നവനാ, പടച്ച റബ്ബേ, 27 വർഷമായല്ലോ നാദാ, എനിക്കിന്ന് വരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഈ നിമിഷം വരെ ലോകത്തിന്റെ നായകനെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. പ്രവാചകരെ സ്നേഹിക്കുന്നു എന്ന് കള്ളം പറഞ്ഞുകൊണ്ട് ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ നടക്കുന്നവരല്ലേ ഈ മജ്‌ലിസിൽ ഇരിക്കുന്നവര്. നിന്റെ ജീവിതത്തിൽ എന്ത് അർത്ഥമാണുള്ളത്? എത്രയോ വർഷം കൊണ്ട് ലോകത്തിന്റെ നായകനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു നടക്കുന്നവരല്ലേ ഇന്ന് വരെ കണ്ടിട്ടുണ്ടോ? ഇന്ന് വരെ പ്രവാചകനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടോ? ഇരുപത്തിയൊന്ന് വയസ്സുള്ള ജീവിതത്തിൽ ഒരിക്കൽ പോലും നിസ്കരിക്കാത്ത ആൺകുട്ടികളുടെ കൂടെ കടന്ന സലാത്ത് പറയാത്ത ഒരു പെണ്ണ് ആറര വർഷക്കാലം അല്ലാഹുവിന്റെ പ്രവാചകനെ സ്നേഹിച്ചപ്പോൾ അവിടെ നിന്ന് കാണാൻ കഴിഞ്ഞെങ്കില്, എന്റെ പ്രിയമുള്ളവരെ, പടച്ചവന്റെ പരലോകത്ത് അല്ലാഹുവിന്റെ അതിഥിയായി സ്വർഗത്തിൽ കടക്കണമെങ്കിൽ രണ്ടാമത്തെ കണ്ടീഷൻ എന്തെന്നറിയുമോ? അല്ലാഹുവിന്റെ റസൂല് പറയുന്ന സഹാബാ, എന്നെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്റെ ശഫാഅത്ത് ഉണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനും നിങ്ങളും പറഞ്ഞുകൊണ്ട് നടക്കുക, പ്രവാചകനോട് വല്ലാത്ത സ്നേഹമാ, നമുക്കൊക്കെ വല്ലാത്ത സ്നേഹമാ. ഇന്ന് വരെ കണ്ടിട്ടുണ്ടോ? ഇന്ന് വരെ പ്രവാചകനെ ഒന്ന് സ്വപ്നം കാണാൻ എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. 10-27 വർഷമായിട്ട് ഞാനിങ്ങനെ നടക്കുക വലിയ ആളാന്ന് പറയാം, എനിക്കിന്ന് വരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അള്ളാഹുബെ, പടച്ചവനെ മരിക്കുന്നതിന് മുമ്പൊന്ന് കാണാനുള്ള ഭാഗ്യം നൽകണേ പടച്ചവൻ. അള്ളാഹുബെ, ഏതെങ്കിലും ഒരു രാത്രിയിൽ നിന്റെ പ്രവാചകനെ കാണാൻ ഭാഗ്യം നൽകണേ റഹ്മാനെ. അള്ളാഹുബെ, നിന്റെ പ്രവാചകനെ കാണാതെ ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ പടച്ചവനെ? അള്ളാഹുബെ, ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ പടച്ചവനെ? അള്ളാഹുബെ, ഈ സദസ് അതിനൊരു സബബാക്കണേ റഹ്മാനെ.